ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ എല്ലായിടത്തും പനിയല്ലേ, എല്ലാവർക്കും പനിയുള്ള സമയമാണല്ലേ. അപ്പോൾ ഈ പനിയുള്ള സമയത്ത് പനിയുടെ തുടർച്ചയായിട്ട് നമുക്ക് ചുമയുണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ചുമയ്ക്ക് വേണ്ടി അത് മാറാനായിട്ട് ഞാൻ എൻ്റേതായ ഒരു ചെറിയ ഒരു മരുന്ന്, എൻ്റേതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തമല്ല, എൻ്റെ അമ്മ ചെയ്തു തന്നിട്ടുള്ളതാണ്. എൻ്റെ മക്കൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ എൻ്റെ മക്കൾക്ക് അമ്മ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എൻ്റെ ചെറുമക്കൾക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഇളയ മകൻ്റെ കുഞ്ഞിന് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇപ്പം കഴിഞ്ഞ മാസം പനി വന്ന് സ്കൂളിൽ നിന്ന് വന്ന് ഇപ്പോൾ പനി ഉണ്ടായവന്. അത് കഴിഞ്ഞവന് വീണ്ടും പനിയുണ്ടായി. ഇപ്പം നല്ല ചുമയായിട്ടിരിക്കുക. ഇപ്പം ഇന്നലെ എന്നെ ചുമയുടെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് ആൻറ്റിബയോട്ടിക്ക് കഴിക്കണ്ട, ഇപ്പം ആൻറ്റിബയോട്ടിക്ക് കഴിച്ചതല്ല, അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്ക് കഴിക്കണ്ട, അമ്മയൊരു മരുന്നുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പം അവനുണ്ടാക്കി കൊടുത്ത്, ഇന്നലെ ഉണ്ടാക്കി കൊടുത്ത്, അതിന് രാവിലെയും കൊടുത്ത് 3 നേരമെങ്കിലും അത് കഴിക്കണം. ഇന്നലെ അത് കഴിച്ചപ്പോൾ തന്നെ അവന് നല്ല ആശ്വാസം കിട്ടി ചുമയ്ക്ക്. അപ്പോൾ അതിനകത്ത് ആ മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നതാണ്. നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈയാണിത്. കാരണം നമ്മൾ പെട്ടെന്ന് ഒരു ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി നഷ്ടപ്പെടും, ക്ഷീണം ഉണ്ടാകും കുഞ്ഞുങ്ങൾക്ക്. ഇതാകുമ്പം പച്ചിലയല്ലേ, എന്തൊക്കെ മരുന്നാണെന്നറിയാവാ, നോക്കിക്കോ. ഇത് തുളസി ഇലയാണ്, കണ്ട, തുളസി ഇല ഒരു നേരത്തേക്കുള്ള മരുന്നിനാണ് ഇത് എടുക്കുന്നത്. പിന്നെ ഇത് ഒരു തണ്ട് കറിവേപ്പില, അത് ഊരിയിട്ട്, ഇത് 3-4 കുടവൻ്റെ ഇലയാണ്. ഇതൊരു ആടലോടകത്തിൻ്റെ ഇല, ചുമയ്ക്ക് ഏറ്റവും നല്ല സാധനമാണ് ആടലോടകം. പിന്നെ ഇതാണ് മെയിനായിട്ടുള്ള സാധനം, എന്താണെന്നറിയാവാ, ഒരിച്ചെവിയൻ എന്ന് പറയും, മുയൽ ചെവിയൻ എന്നും പറയും. ഞാൻ ഇതിനു മുമ്പ് പല വീടുകളിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണിത്, മുയൽ ചെവിയൻ എന്ന്. അത് ഇട്ട് എല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുക്കണം. പിന്നെ വേറെ ഒരു കൂട്ടം കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്തെ ഇലകൾ. എന്താണെന്നറിയാവാ, ഇത് പനിക്കൂർക്ക. നമ്മുടെ ഒട്ടുമിക്ക വീടുകളിലും ഈ പനിക്കൂർക്ക ഉണ്ടായിരിക്കും. എല്ലാവരും അത് വെച്ച് പിടിപ്പിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ജലദോഷത്തിനും ഒക്കെ നല്ലതാണ്, ആവി പിടിക്കാനും എല്ലാം നല്ല സാധനമാണിത്. ഇത് അരച്ചുള്ളി കഴിക്കാനും നല്ലതാണ്. പിന്നെ ഒരു നുള്ള് ജീരകം, നല്ല ജീരകമാണ്, പെരുംജീരകമല്ല, നല്ല ജീരകം. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ചക്കര ഞാൻ ഉരുക്കി വെച്ചിരിക്കുകയാണ്. നേരത്തെ ഉരുക്കി വെച്ചില്ലെങ്കിൽ ഇത് തണുക്കാതെ നമുക്കിത് ഒഴിക്കാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അത് നേരത്തെ ഒന്ന് ഉരുക്കി വെച്ചത്. നമ്മുടെ മരുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനിയിപ്പോൾ നമുക്ക് ആദ്യമേ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയല്ല, ചക്കര നമുക്ക് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ മണ്ണ് അഴുക്കൊക്കെ കാണും. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ ഓണാക്കി കത്തിച്ചു. ചെറിയ തീയെ ഇടാവുള്ളൂ. അതിനകത്തേക്ക് ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ചക്കരയും ചേർത്ത് പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഗുണമാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ പച്ചയ്ക്ക് അത് കഴിക്കാറില്ല. ഇതിങ്ങനെ ഒന്ന് വേവിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. നമ്മൾ വലിയ മുതിർന്നവരൊക്കെ ആണെങ്കിൽ അത് പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ പറ്റും. ഒറ്റ പിടുത്തത്തിന് അങ്ങ് കഴിച്ചാൽ മതി. ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ മരുന്ന്. ചുമയ്ക്ക്, നെഞ്ചുവേദന, കഫക്കെട്ട്, അതിനൊക്കെ നല്ല ഒരു സാധനമാണിത്. പ്രത്യേകിച്ച് ഇപ്പം ഈ സമയത്തെന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ എന്ത് മരുന്ന് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എല്ലാവരും പച്ചമരുന്ന് കഴിയുന്നിടത്തോളം കഴിക്കാൻ നോക്കുക. ഇത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈയാണ്. ഇതിനകത്തേക്ക് 2 കുരുമുളക് കൂടെ പൊടിച്ചിട്ടാൽ ഒന്നുകൂടെ നല്ലതാണ്. ഇതിലേക്ക് 2 കുരുമുളക് കൂടെ ഞാൻ പൊടിച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താണ്. തീരെ പൊടിയാക്കിയില്ല, ചതച്ചെടുത്തതേ ഉള്ളൂ. അതുകൂടെ എന്നിട്ട് കൊടുത്ത്
എന്നിട്ട് പതുക്കെ ഇളക്കി ഇതൊന്ന് ഇതാക്കി എടുക്കണം. ഒന്ന് ഒരുപാട് ഇത് പറ്റിപ്പോകണ്ട, ഒന്ന് കുറുക്കി വെച്ചാൽ മതി. തണുക്കും, ഒരു വിധം തണുത്ത് കഴിയുമ്പോൾ ചെറിയ ചൂടോടെ തന്നെ ഇത് കഴിക്കണം. കഴിച്ചാൽ നിശ്ചയമായിട്ടും ചുമ മാറിക്കിട്ടും, എനിക്ക് ഉറപ്പാണ്. ഞാനിത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മക്കൾക്കും കൊടുത്തിട്ടുണ്ട്, എൻ്റെ കൊച്ചുമക്കൾക്കും കൊടുത്തിട്ടുണ്ട്. പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കും. പനി ഉണ്ടാകുമ്പോൾ, ചുമ ഉണ്ടാകുന്നതിന് അതിനോട് ഉള്ള ചുമ മാറാനായിട്ട് ഇതൊന്ന് കഴിച്ചു നോക്ക്. ഓഫ് ചെയ്യാനേ എന്താ ഇത്രയും നേരത്തെ 2 മിനിറ്റ് നേരം ഒന്ന് തിള വന്നാൽ മതി. ഇനി അത് അവിടെ ഇരുന്ന് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കഴിക്കാനുള്ളതായത്. ഇതിപ്പോൾ 3ാമത്തെ നേരമാണ് ഞാൻ എൻ്റെ കുഞ്ഞിന് ഇത് കൊടുക്കുന്നത്, കൊച്ചുമോന്. അത് പ്രയോജനപ്പെട്ടു, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.